അനാരോഗ്യം മൂലം കാനം രാജേന്ദ്രൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് കെ പ്രകാശ് ബാബുവോ ബിനോയ് വിശ്വമോ വരും. കാനത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അടുത്ത സംസ്ഥാന സമ്മേളനം വരെ സെക്രട്ടറിയുടെ ചുമതല വഹിക്കാൻ മുതിർന്നവരെ നിയോഗിക്കണമെന്നാണ് പൊതുവായ അഭിപ്രായം. അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ഇ ചന്ദ്രശേഖരനെയോ പി പി സുനീറിനെയോ ചുമതല ഏൽപ്പിക്കണമെന്നും ഇക്കാര്യത്തിൽ 30-ാം തീയതി ചേരുന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗം തീരുമാനമെടുക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ രണ്ടുപേരെക്കാളും സീനിയറായ നേതാവ് തന്നെ സെക്രട്ടറി ആവണമെന്നാണ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. പൊതുമണ്ഡലത്തിൽ സ്വീകാര്യതയുള്ള മുഖങ്ങളായി പ്രകാശ് ബാബുവും ബിനോയ് വിശ്വവും ഉയർന്നു വന്നതും അങ്ങനെയാണ്. പാർട്ടി പ്രവർത്തകർക്കും മറ്റു വിഭാഗങ്ങൾക്കും ഇടയിൽ കൂടുതൽ സ്വീകാര്യത പ്രകാശ് ബാബുവിന് തന്നെയാണെന്ന അഭിപ്രായവും ശക്തമാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിനാണ് സാധ്യത കൂടുതൽ. ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ പ്രകാശ് ബാബു മുൻ എം എൽ എയും മുൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയുമാണ്. പാർട്ടി ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളും എ ടു സി വർക്കിംഗ് പ്രസിഡന്റുമാണ് ബിനോയ് വിശ്വം. ഒപ്പം രാജ്യസഭാ എം പി എന്ന നിലയിൽ പാർട്ടിയുടെ ദേശീയ മുഖവുമാണ്. സംസ്ഥാനത്തെ മുൻ മന്ത്രി എന്ന നിലയിലും മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിലും ഭേദപ്പെട്ട പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. 2022 ഒക്ടോബറിലാണ് കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറിയായി 3-ാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രമേഹ രോഗത്തെ തുടർന്ന് വലത് കാൽപാദം മുറിച്ചു മാറ്റിയ അദ്ദേഹം ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. അണുബാധയ്ക്ക് കുറവുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കാൽപാദം മുറിച്ചു കളയേണ്ടി വന്നതെന്ന് കാനം തന്നെ പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഓടി നടന്ന് സംഘടനയെ ചലിപ്പിക്കാൻ കാനത്തെ പോലെ കഴിവുള്ള സെക്രട്ടറി തന്നെ വേണമെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ ആവശ്യം. ഏതായാലും 30-ാം തീയതി ചേരുന്ന യോഗത്തിൽ അതിനൊരു അന്തിമ തീരുമാനമുണ്ടാകും.